എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2018 പുറത്തിറങ്ങിയ ചൈനീസ് മൂവിയായ മോൺസ്റ്റർ ഹണ്ട് 2 ആണ്. ഇതിൻ്റെ 1-ാം പാർട്ട് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും കാണാത്തവർ കാണുവാൻ ശ്രമിക്കുക. 1-ാം ഭാഗത്തിൻ്റെ തുടർച്ച തന്നെയാണ് 2-ാം ഭാഗവും. 1-ാം പാർട്ടിൻ്റെ അവസാനത്തിൽ നമ്മൾ കുട്ടി മോൺസ്റ്റർ ഊബയെ മോൺസ്റ്റേഴ്സിൻ്റെ നാട്ടിലേക്ക് പറഞ്ഞേക്കുന്ന വളരെ സെൻഡി ആയിട്ടുള്ള ഒരു ഭാഗമാണല്ലോ. മോൺസ്റ്റർ ഹണ്ട് 2-ൻ്റെ ആരംഭവും മോൺസ്റ്റർ സിറ്റി കാണിച്ചുകൊണ്ടാണ്. ഒരു കൂട്ടം മോൺസ്റ്റേഴ്സ് മനുഷ്യരുടെ വേഷം ധരിച്ച് പാട്ടും ഡാൻസും ഒക്കെ ആയിക്കൊണ്ട് ഒരു കാട്ടിൽ സെറ്റായി ജീവിക്കുകയാണ്. എൻജോയ് ചെയ്യാൻ പറ്റിയ വേഷം മനുഷ്യരുടേത് കൊണ്ടായിരിക്കാം ഇവർ മനുഷ്യവേഷത്തിൽ ഡാൻസ് ചെയ്യുന്നത് അല്ലേ. അങ്ങനെ ആ പരിപാടിക്കിടെ മറ്റൊരു കൂട്ടം മോൺസ്റ്റേഴ്സ് വന്ന് ഊബയെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അവരെ എതിർക്കാൻ ഊബയുടെ കൂടെയുള്ള മോൺസ്റ്റേഴ്സ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവസാനം ഒരു ഭീകര മോൺസ്റ്റർ നമ്മുടെ ഊബയും കൊണ്ട് പറക്കാൻ ഒരുങ്ങി. എന്നാൽ ഊബയെ രക്ഷിക്കാൻ എല്ലാ മോൺസ്റ്റേഴ്സും ഒരുമിച്ച് നിന്ന് ആ ജീവിയെ പറക്കാൻ അനുവദിച്ചില്ല. അങ്ങനെ പിടിവലിക്കിടെ നമ്മുടെ ഊബ ഒരു പുഴയിലേക്ക് തെറിച്ചു പോവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ നായകനെയും നായികയും കാണിക്കുകയാണ്. അവർ ഒരു ഡോക്ടറെ കാണിക്കാൻ വന്നായിരുന്നു. നായികയ്ക്ക് എന്തൊക്കെയോ കാഴ്ചകൾ കൺമുന്നിലൂടെ കടന്നു പോകുന്ന ഒരു തോന്നൽ, അതിന് പരിഹാരം തേടിയാണ് ഇവർ ഡോക്ടറെ കാണാൻ വന്നത്. കണ്ണ് കാണാൻ കഴിയാത്തതും സംസാരിക്കാൻ കഴിയാത്തതും ഒഴിച്ചാൽ ഡോക്ടർ ഒരു മികച്ച ഡോക്ടറായിരുന്നു. ഡോക്ടറിനെയാണ് ആദ്യം ഡോക്ടറെ കാണിക്കുന്നത്. നമ്മുടെ ഊബ ആരുടെ മേലാണ് തുപ്പുന്നത്? അവർക്ക് ഊബ കാണുന്ന അല്ലെങ്കിൽ ഊബ പേടിക്കുന്ന കാഴ്ചകൾ പലതും കാണാൻ പറ്റും. അതാണ് നമ്മുടെ നായികക്ക് പറ്റിയത്. ഡോക്ടർ ഇവരോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. എങ്കിലും കിട്ടിയ മരുന്നുമായി അവർ സ്ഥലപ്പെടുന്നു. അപ്പോഴാണ് 2-3 മോൺസ്റ്റേഴ്സ് മനുഷ്യവേഷത്തിൽ നമ്മുടെ നായികയെയും നായകനെയും പിടിക്കാൻ വരുന്നത്. നായിക മോൺസ്റ്റർ ഹണ്ടറാണല്ലോ. അവൾ അവരെ എതിരിടാൻ തുടങ്ങി. പഠിച്ച പണി 19 നോക്കിയിട്ടും അവരെ കീഴ്പ്പെടുത്താൻ അവൾക്ക് പറ്റിയില്ല. അപ്പോഴാണ് മറ്റൊരു ഹണ്ടർ അവിടെ വരുന്നത്. നിഷ്പ്രയാസം അയാൾ ആ മോൺസ്റ്റേഴ്സിനെ പിടികൂടി ചാക്കിലാക്കി. അയാൾ വരുന്നത് മോൺസ്റ്റേഴ്സ് സിറ്റിയിൽ നിന്നാണ്. മോൺസ്റ്റേഴ്സ് ഹണ്ടേഴ്സ് മാത്രം താമസിക്കുന്ന ഒരു സിറ്റിയാണത്. നമ്മുടെ നായകൻ്റെ അച്ഛനും ഒരു സമയത്ത് അവിടെ ആയിരുന്നു. ഇപ്പോൾ ഒരു വിവരമില്ല. അവിടെ ചെന്നാൽ അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമായിരിക്കും എന്ന് കരുതി അവർ ആ ഹണ്ടറെ പരിചയപ്പെടുന്നു. ഇനി നമുക്ക് നമ്മുടെ ഊബയുടെ കാര്യം പറയാം. പുള്ളിക്കാരൻ പുഴയിൽ വീണതാണല്ലോ. വെള്ളച്ചാട്ടത്തിൽ പെട്ട് അവസാനം ഒഴുകി കരക്കടിയുന്നു. എത്തപ്പെട്ടതാണെങ്കിൽ കുരുത്തം കെട്ട കുറേ കുട്ടികളുടെ അടുത്തായിപ്പോയി. ഇതിലും നല്ലത് തന്നെ പിടിക്കാൻ വന്ന മോൺസ്റ്റർ ആയിരുന്നു എന്നും പറഞ്ഞ് ഊബ ഓടാൻ തുടങ്ങി. ഓടി ഓടി അവർ ഒരു ഗ്രാമത്തിലെത്തി. പിള്ളേരുണ്ട് വിടുന്നു, അവരും പിന്നാലെ ഓടി. നമ്മുടെ ഊബയ്ക്ക് ഒരേ ഒരു വാക്കേ പറയാൻ പറ്റൂ, അതാണ് ഊബ. അതുകൊണ്ടല്ലേ ഊബ എന്ന് വിളിക്കുന്നത്. അങ്ങനെ കുട്ടികളെ പിടിച്ച് ഒരു ഭാഗത്ത് ഒളിച്ചിരുന്ന ഊബയെ ആരോ വന്ന് പിടിക്കുന്നു. ഇതിനിടെ ഒരു കുട്ടി വന്നു ഊബ ഈ വണ്ടിയിലുണ്ടെന്ന് പറയാണ്. എല്ലാവരും നോക്കുമ്പോൾ ആ വണ്ടിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ തിരിച്ചു പോകുന്നു. ശരിക്കും ഇൻവിസിബിൾ ആവാൻ കഴിവുള്ള ഒരു മോൺസ്റ്റേഴ്സ് ആയിരുന്നു ഊബയെ രക്ഷിച്ചത്. ബെൻബെൻ എന്നായിരുന്നു അവൻ്റെ പേര്. പേരിൽ 2 ബെൻബെൻ ഉള്ളത് കൊണ്ട് നമുക്കവനെ ബെൻ എന്ന് വിളിക്കാം. നീ ആരാണ്, എന്തിനാണ് ഇവിടെ വന്നത്? ബെൻ ചോദിച്ചു. അപ്പോൾ ഊബ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ചിത്രം അവിടെയുള്ള മരത്തിൽ വരച്ചുകൊണ്ട് കാണിക്കുന്നു. അടുത്ത സീൻ ഒരു ചൂതാട്ട കേന്ദ്രമാണ് കാണിക്കുന്നത്. അവിടെ വേഷം മാറി എല്ലാവരും പറ്റിച്ചുകൊണ്ട് കളിക്കുകയാണ് ഒരാൾ. ആ കള്ളക്കളിയുടെ ആശാനാണ് നമ്മുടെ ബെന്നിൻ്റെ മുതലാളി. അപ്പോൾ ഞാനും കളിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരു പെണ്ണ് കടന്നു വരുന്നു. അവൾ കരുക്കളിട്ട് കുലുക്കാൻ തുടങ്ങി. ഇതേവരെ കരുക്കൾ ബെന്നിൻ്റെ മുതലാളിക്ക് അനുകൂലമായി തിരിച്ചു വെക്കുന്നത് ഒരു ചെറിയ മോൺസ്റ്റർ ആയിരുന്നു. അവനും ആ കുപ്പിക്കകത്ത് നിന്ന് കുലുങ്ങാൻ തുടങ്ങി. അങ്ങനെ അവളത് കുലുക്കി താഴെ വെച്ചു. അപ്പോൾ ദേ വന്നിരിക്കുന്നു മുതലാളിയുടെ മോൺസ്റ്റർ മോൻ. ആ ചെറിയ മോൺസ്റ്റർ പുറത്തു വന്ന് ഛർദ്ദിക്കാൻ തുടങ്ങി. തൻ്റെ കള്ളം പുറത്താകുമോ എന്ന് ഭയന്ന ബെന്നിൻ്റെ മുതലാളി അവളെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ഇതിനിടെ എൻ്റെ കൊച്ചു മുതലാളി എന്ന് വിളിച്ചുകൊണ്ട് അയാൾക്ക് നേരെ ആ മോൺസ്റ്റർ വന്നു. കൊച്ചു മുതലാളിക്ക് ഓടുകയല്ലാതെ ഒരു രക്ഷയുമില്ലായിരുന്നു. അത് വിദഗ്ധമായി ഓടി വന്ന് വണ്ടിയിൽ കയറി. എടുക്കടാ വണ്ടി എന്ന് ബെന്നിനോട് പറഞ്ഞു. എൻ്റെ വണ്ടി തള്ളാൻ വേറൊരു തിണ്ടിയും വേണ്ട എന്ന് പറയും പോലെ വണ്ടിക്കുള്ളിൽ കാലിട്ട് തള്ളിക്കൊണ്ട് പോവുകയാണ് നമ്മുടെ ബെന്ന്. അവർ രക്ഷപ്പെട്ട് ഒരു കാട്ടിലെത്തുന്നു. നമ്മുടെ ബെൻ മുതലാളിയോട് ചോദിക്കുകയാണ്, എന്നും ഇങ്ങനെ ആൾക്കാരെ പറ്റി ജീവിച്ചാൽ മതിയോ മുതലാളി, ഒന്ന് നന്നായിക്കൂടെ എന്നൊക്കെ. ആ ചെറിയ മോൺസ്റ്ററും കൂടി പറഞ്ഞു, ശരിയാ മുതലാളി, ആഹാ എന്നെ ഉപദേശിക്കാൻ നീ ആയോ എന്നും പറഞ്ഞ് നമ്മുടെ ബെന്നിനോട് ഒരു കത്തി ചോദിക്കുകയാണ് മുതലാളി. ഇവനെ നമുക്കിന്ന് വെട്ടി കറി വെക്കാം. അപ്പോൾ ബെൻ ഒരു വാൾ എറിഞ്ഞു കൊടുക്കുന്നു. എന്തിനാടാ ഈ ചെറിയ സാധനത്തിനെ കൊല്ലാൻ, ഇത്രയും വലിയ വാളോ, എന്തോന്നടേ എന്ന് പറഞ്ഞുകൊണ്ട് ബെന്നിന് തന്നെ ആ വാൾ തിരിച്ചെറിഞ്ഞു കൊടുക്കുന്നു. പിന്നെ ആ ചെറിയ മോൺസ്റ്ററിനെ ഫുട്ബോൾ അടിക്കുമ്പോൾ ഒറ്റയടി. അപ്പോഴാണ് മുതലാളി നമ്മുടെ ഊബയെ കണ്ടത്. ബെൻ, ഇത് നിൻ്റെ കുടുംബക്കാരനാണോ? ബെൻ പറഞ്ഞു, ഇന്ന് പരിചയപ്പെട്ടതാ മുതലാളി. നമ്മുടെ ഊബയെ പിടിച്ചുകൊണ്ട് മുതലാളി ചോദിച്ചു, നീ ആരാ? ഊബ എന്ന് മറുപടിയും വന്നു. വേറൊന്നും പറയാൻ അവനറിയില്ലല്ലോ. എന്തിനാ മുതലാളി അവനെ ഉപദ്രവിക്കുന്നത്?
എന്ന് ചോദിച്ചു വന്ന ബെന്നിനോട്, നീ എൻ്റെ ഫുഡ് കഴിച്ചിട്ട് എന്നോട് കയറക്കാനായിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഊബയെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒറ്റത്തട്ട്. ഒരു ലക്ഷ്യവുമില്ലാതെ വെറുതെ എന്തിനോ വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് നമ്മുടെ ഈ മുതലാളി. ഊബ തെറിച്ച് വീഴുന്നത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് കുറച്ച് ക്വട്ടേഷൻ ടീം വന്ന് മുതലാളിയെ അടിച്ച് ബോധം കെടുത്തിയിടുകയാണ്. നമ്മുടെ നായിക ഇതിനു മുമ്പ് മോൺസ്റ്റേഴ്സുമായി നടത്തിയ ഫൈറ്റിങ്ങിൽ നായികയുടെ ചാട്ടയ്ക്ക് കാര്യമായ ഡാമേജ് വന്നിട്ടുണ്ട്. അത് നന്നാക്കാൻ വേണ്ടി നായികയും നായകനും കൂടി മോൺസ്റ്റർ ഹണ്ടർ മാത്രമുള്ള ആ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് മാത്രമേ നന്നാക്കാൻ പറ്റൂ. അകത്ത് കയറിയപ്പോൾ ഒരു വിദ്വാൻ അവിടെ ഇരിപ്പുണ്ട്. അയാൾ പറഞ്ഞു, എനിക്ക് എണീക്കാൻ വയ്യ, എന്ത് സാധനം വേണമെങ്കിലും ദേ അവിടെ ഉണ്ട്, എടുത്തോണ്ട് പോയിക്കോളൂ. അപ്പോൾ നമ്മുടെ നായിക പറഞ്ഞു, ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വേണ്ട, എൻ്റെ ചാട്ട നന്നാക്കാൻ വന്നാണ്. പെണ്ണിൻ്റെ ശബ്ദം കേട്ടിട്ടാണോ എന്നറിയില്ല, അയാൾ അവരുടെ അടുത്തേക്ക് സാധനങ്ങളൊക്കെ തട്ടിമറിച്ച് ഓടി വന്നു. എന്ത് വേണം മാഡം എന്നൊക്കെ ചോദിച്ചു. അതുവരെ വയ്യാതെ നിന്നവൻ നായികയെ കണ്ടപ്പോൾ ഓടി വന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ അവനൊരു അത് തന്നെ. നായിക പറഞ്ഞു, നിങ്ങളാണോ ഇവിടുത്തെ മെക്കാനിക്ക്? എൻ്റെ ചാട്ട ഡാമേജായി, ഒന്ന് നന്നാക്കി തരുമോ? മെക്കാനിക്ക് നായികയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. രണ്ടുപേരുടെയും ചിരിയും കളിയും കണ്ട് നമ്മുടെ നായകന് ദേഷ്യം വരികയാണ്. അപ്പോൾ മെക്കാനിക്ക് പറഞ്ഞു, പുറത്തിറങ്ങി രണ്ട് റൗണ്ടൊക്കെ അടിച്ചു വരൂ, അപ്പോഴേക്കും ഞാൻ നന്നാക്കി വെക്കാം എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുന്നു. എന്നാൽ ആ മെക്കാനിക്ക് വീണ്ടും നമ്മുടെ നായികയെ തിരിച്ചു വിളിച്ചു. എന്നിട്ട് പറയുന്നു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നിന്നെ എനിക്ക് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ നായകൻ ഇടയിൽ കയറി തടസ്സപ്പെടുത്തുകയാണ്. അങ്ങനെ അവർ പുറത്തേക്ക് പോവുകയാണ്. വഴിയിൽ നായകൻ വിഷമിച്ച് നടക്കുകയാണ്. അപ്പോൾ നായിക പറഞ്ഞു, ഞാൻ അയാളെ ചുമ്മാ സുഖിപ്പിച്ചതല്ലേ, നമ്മുടെ ചാട്ട വേഗം നന്നാക്കി തരട്ടെ എന്ന് കരുതിയാ, നീ വിഷമിക്കണ്ട, ഞാൻ നിന്റെ ഭാര്യയല്ലേ എന്ന് പറയാണ്. അടുത്ത സീനിൽ ബോധം കെട്ടിക്കിടക്കുന്ന നമ്മുടെ മുതലാളിയാണ് കാണിക്കുന്നത്. കസേരയിൽ കെട്ടിയിട്ടിരിക്കുകയാണ് മുതലാളിനെ. വെള്ളം തളിച്ച് ബോധം കിട്ടിയ അയാൾ കാണുന്നത് താൻ പണം കടം വാങ്ങിയത് കൊടുക്കാനുള്ള ആ നാട്ടിലെ ധനികയായ പെണ്ണിനെയാണ്. അവൾ പറയാണ്, എന്നെ കെട്ടാമെന്ന് പറഞ്ഞ് പറ്റിച്ച് കുറേ പണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതല്ലേ, ഒന്നുകിൽ എന്നെ കെട്ടണം അല്ലെങ്കിൽ എൻ്റെ പൈസ തരണം. നിന്റെ കാശ് ഞാൻ ഉടനെ തരാം, ഞാൻ നിന്നെ കല്യാണം കഴിക്കുകയും ചെയ്യും, മുതലാളി പറയുന്നു. അപ്പോൾ അവൾ പറയാണ്, നീ ഇതേപോലെ കുറേ പെൺകുട്ടികളോട് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞ് കുറേ പെൺകുട്ടികളെ കൊണ്ടുവരുന്നു. ഇവരിൽ നീ ആരെ കെട്ടും, തൽക്കാലം രക്ഷപ്പെടാം എന്ന് വിചാരിച്ച് ഒരാളെ ഞാൻ സെലക്ട് ചെയ്യാം എന്നായി മുതലാളി. അവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കുറേ കയറിൽ ഏതെങ്കിലും ഒന്നിൽ പിടിച്ചു വലിക്കണം, അതിൻ്റെ അറ്റത്ത് ഏത് പെണ്ണാണോ പിടിക്കുന്നത് അവളെ നീ കെട്ടിക്കോ എന്ന് ആ ധനികയായ പെണ്ണ് പറയാണ്. അപ്രകാരം മുതലാളി ചെയ്തുകൊണ്ട് ഒരു പെണ്ണിനെ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ മുതലാളിക്കുള്ള ഒരു മുട്ടൻ പണിയായിരുന്നത് ആ പെണ്ണിയുടെ കയ്യിൽ ഒരു മുള്ളുപോലെയുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. അത് വെച്ച് മുതലാളിയുടെ മുടി അവൾ ചീകാൻ തുടങ്ങി. വേദന കൊണ്ട് പുളയുകയാണ് മുതലാളി. അപ്പോൾ ഒരു കാവൽക്കാരൻ വന്ന് പറഞ്ഞു, കൊച്ചമ്മ പറഞ്ഞ സാധനത്തിനെയും കൊണ്ട് കുറച്ച് പേർ വന്നിട്ടുണ്ട്, നമ്മുടെ ഊബയാണ് ആ പെണ്ണ് അന്വേഷിക്കുന്നത്. ആദ്യത്തെ ആൾ ഒരു പട്ടിയാണ് കൊണ്ടുവന്നത്, പിന്നെ വന്നത് പച്ച തലമുടി വെച്ചിട്ടുള്ള ഒരു മനുഷ്യക്കുട്ടിയെയും കൊണ്ട് അവന്റെ അമ്മ തന്നെയാണെന്ന് തോന്നുന്നു. കൊച്ചമ്മ പറഞ്ഞ സാധനം ഇത് തന്നെയല്ലേ, സൂക്ഷിച്ചു നോക്കൂ. അല്ലേ, എല്ലാവരെയും പരിശോധിച്ച് അവൾക്ക് ഊബയെ കിട്ടാത്തതിൽ അരിശം പൂണ്ട് അവൾ ആ ചാർട്ട് നിലത്തിട്ടു. ആ ചാർട്ടിലുള്ള ഊബയുടെ ചിത്രം മുതലാളി കാണുന്നു. ഇതിനെയാ നീ അന്വേഷിക്കുന്നത്? നേരത്തെ പറയണ്ടേ, ഇത് നമ്മുടെ സ്വന്തം ആളല്ലേ, എൻ്റെ കൂടെ തന്നെയാണ് താമസം എന്നൊക്കെ പറയാണ് മുതലാളി. അപ്പോൾ അവൾ, ആണോ, നീ ഇതിനെ എനിക്ക് തന്നാൽ നീ തരാനുള്ള പൈസ ഒന്നും തരണ്ട, പകരം ഞാൻ അങ്ങോട്ടേക്ക് തരാം പണം. അപ്പോൾ മുതലാളി പറഞ്ഞു, ഓക്കെ, ഞാൻ അതിനെയും കൊണ്ട് ഉടനെ വരാം. മുതലാളി സ്ഥലം വിടുന്നു. പിന്നെ നായിക നായകന്മാരെയാണ് കാണിക്കുന്നത്. അവർ ആ ചാട്ട് നന്നാക്കാൻ വന്നിട്ട് അവിടെ കറങ്ങി നടപ്പാണ്. അവിടെ നിരവധി മോൺസ്റ്റർ ഹണ്ടേഴ്സിൻ്റെ ട്രോഫികൾ ഉണ്ടായിരുന്നു. അവിടെ തൻ്റെ അച്ഛൻ്റെ പേരുള്ള ട്രോഫി ഉണ്ടോ എന്ന് നോക്കുകയാണ് നായകൻ. ഇതിനിടെ അതെല്ലാം തട്ടി മറിയുകയാണ്. ശബ്ദം കേട്ട് ഒരു പറ്റം ഹണ്ടേഴ്സ് വരുന്നു. അപ്പോൾ നമ്മുടെ നായകന് ആ ട്രോഫി കിട്ടുന്നു. വന്നവർക്ക് മുമ്പിൽ അവൻ അത് കാണിക്കുകയാണ്. ഈ ട്രോഫി എൻ്റെ അച്ഛൻ്റെതാണ്, ആ അച്ഛൻ്റെ മകൻ ഞാനാണ് എന്നും തെളിവിനായി ഇത് അച്ഛൻ്റെ വാൾ എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം കേട്ട് അവരുടെ നേതാവ് അങ്ങോട്ടേക്ക് വന്നുകൊണ്ട് പറയാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങേര് ഇവിടെ നിന്ന് മുങ്ങിയതാ, പിന്നെ ഇവിടെ പൊങ്ങിയെന്നറിയില്ല. സാരമില്ല, ഈ പുസ്തകം നിന്റെ അച്ഛൻ എഴുതിയതാണ്, ഇത് നിന്നെ സഹായിക്കും. പിന്നെ വേറൊരു കാര്യം, ഊബ എന്ന പേരുള്ള ഒരു മോൺസ്റ്റർ ഉണ്ട്, അവനെ കണ്ടെത്തിയാൽ നിന്റെ അച്ഛനെയും കണ്ടെത്താൻ എളുപ്പമാണ്. ഇത് കേട്ട് നായകനും നായികയും ഒന്നും മിണ്ടിയില്ല. അപ്പോൾ വേറെ ഒരു ഹണ്ടർ വന്ന് പറഞ്ഞു, ആ മോൺസ്റ്ററിന്റെ അമ്മയെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവർ പോകുന്നത് ഒരു പ്രത്യേക അറയിലേക്കാണ്. ആ മോൺസ്റ്റർ ഒരു പാറക്കല്ലിൽ ഇരിക്കുകയാണ്. ആ കല്ല് താണ് പോവുകയാണ്. അവിടെ ഇരുന്നു കൊണ്ട് ആരെക്കുറിച്ചാണോ ആലോചിക്കുന്നത് അവർ മണ്ണിന്റെ രൂപത്തിൽ അവിടെ കാണാൻ കഴിയും. ഇപ്പോൾ അവർ എവിടെയാണെന്നും അറിയാൻ പറ്റും. ആ മോൺസ്റ്റർ തൻ്റെ മകനെയാണ് ആലോചിക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞു മോൺസ്റ്റർ ഓടിച്ചാടി നടക്കുന്നതായിട്ട് അവർ കാണുകയാണ്. ഇപ്പോൾ എവിടെയാണെന്നും അതിൽ കാണിക്കുന്നുണ്ട്. എല്ലാ മോൺസ്റ്റർ ഹണ്ടറും കൂടി അതിനെ പിടിക്കാൻ പോവുകയാണ്. അതിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവനെ തടഞ്ഞുകൊണ്ട് നമ്മുടെ നായകൻ പറഞ്ഞു, പാവത്തിനെ നിങ്ങൾ ഉപദ്രവിക്കരുത്, ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. എന്നിട്ട് നായികയും കൂട്ടി അത് ഓടിപ്പോയ ഗുഹയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മ നിന്നെ കാണാതെ വിഷമിച്ച് ഇരിക്കുകയാണ്,
നീ ഞങ്ങളുടെ കൂടെ വരണം. എന്ന നായികക്ക് ആ മോൻസ്റ്ററിനെ ഊബയെ പോലെയാണ് തോന്നിയത്. ഊബമോനെ, നിന്നെ പിരിഞ്ഞതു മുതൽ ഞാൻ നീറിക്കൊണ്ട് ജീവിക്കുകയാണ്. നിന്നെ എന്നാ ഇനിയൊന്ന് കാണാൻ പറ്റുക എന്ന് പറഞ്ഞ ഒടുക്കത്തെ സെൻഡിയാണ്. പിന്നെ ആ മോൺസ്റ്ററിനെ പിടിച്ചുകൊണ്ട് ആ ഹണ്ടേഴ്സ് അവരുടെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ഊബയെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുതലാളിയും ബെന്നും. പെട്ടെന്ന് ഊബയെ ബെൻ കാണുന്നു. തൊട്ടുപുറകെ മുതലാളിയുണ്ട്. ബെൻ ഉടനെ ഇൻവിസിബിളായി ഊബയെ ഒളിപ്പിക്കുന്നു. മുതലാളി കുറേ നേരം ബെന്നിനെ തിരഞ്ഞു നടക്കുകയാണ്. ഒരു പാറയുടെ ഭാഗത്ത് ഒളിച്ചിരിക്കുന്ന ബെന്നിനെ മുതലാളി കണ്ടെത്തുകയാണ്. കുറേ കാലമായല്ലോ ബെൻ മുതലാളിയുടെ കൂടെ, അതുകൊണ്ട് ബെന്നിനെ നല്ലോണം മുതലാളിക്ക് അറിയാം. നീ എന്നെ പറ്റിക്കാൻ നോക്കുന്നോടാ തടിയ എന്ന് പറഞ്ഞ് ബെന്നിന്റെ കയ്യിൽ നിന്നും ഊബയെ പിടിച്ചു വാങ്ങുന്നു. നീ എന്റെ കടം വീട്ടാനുള്ള മുതലാണ്, നിന്നെ കൊല്ലാൻ കൊടുക്കുന്നതിന് മുമ്പായി നിനക്ക് ഭക്ഷണം തരാം എന്ന് പറഞ്ഞ് അവർ മൂവരും കൂടി ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടെ മുതലാളിയുടെ മുഖത്തേക്ക് ഊബ തുപ്പുന്നു. അപ്പോൾ മുതലാളി, എന്റെ ഭക്ഷണം കഴിച്ചിട്ട് എന്റെ മുഖത്ത് തുപ്പുന്നോടാ എന്ന് പറഞ്ഞ് ദേഷ്യം പിടിക്കുന്നു. അപ്പോൾ ബെൻ പറഞ്ഞു, ഞങ്ങൾ മോൺസ്റ്റേഴ്സ് ഇഷ്ടമുള്ള ആളുകളെ തുപ്പിയാണ് ഇഷ്ടം അറിയിക്കുക. ഊബയ്ക്ക് മുതലാളിയെ ഇഷ്ടമായി, അതുകൊണ്ടാണ് തുപ്പിയത്. എന്ത് നല്ല ആചാരം അല്ലേ. അപ്പോൾ ആ മുതലാളി മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നെയും ഇഷ്ടപ്പെടാൻ ആളുകളുണ്ടോ. പിന്നെ മുതലാളി ഊബയെ താൻ പണം കൊടുക്കാനുള്ള പെണ്ണിന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ മൂവി രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ഡിസ്ക്രിപ്ഷൻ വരെ പോകാൻ മടിയുള്ളവർക്ക് താഴെ ഫസ്റ്റ് കമൻറ്റിലുണ്ടാവും, അല്ലെങ്കിൽ സ്ക്രീനിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ അവിടെ ഐ ബട്ടണിൽ ലിങ്ക് വരും. അതിൽ ക്ലിക്ക് ചെയ്താലും കാണുവാനും സാധിക്കും. അപ്പോൾ വീണ്ടും കാണാം.